ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാൻവിതാംശ. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ. വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള 4 ശ്ലോകങ്ങള് ആരെങ്കിലും പഠിച്ചു തുടങ്ങിയോ? രണ്ടെണ്ണം പഠിച്ചു. നമുക്ക് ശ്ലോക ടെസ്റ്റ് 5-ാം തീയതിയാണ് വെച്ചിരിക്കുന്നത്. ജാനുവരി 5. ലോസ്റ്റ് ബുക്ക് ജാനുവരി 12. ഓക്കെ, അപ്പൊ ഒരാഴ്ച ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ആ ശ്ലോകങ്ങളൊന്ന് ചൊല്ലാം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമ്മം ചൊല്ലിക്കോളൂ. ക്ഷീരനാം ഭക്തിരുത്തമ. നിർമുക്തം തത്പരത്വേന നിർമ്മലം കൃഷികേന കൃഷികേശ സേവനം ഭക്തിരുച്യതേ. അടുത്ത ശ്ലോകം ഏതാണ്? അത ശ്രീകൃഷ്ണനാമാദി നഭവേദ്ഗാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ജിഹ്വാദി സ്വയമേവ സ്ഫുരത്യതാം. അടുത്ത ശ്ലോകം ഒരു ശ്ലോകം കൂടി. അനാസക്തസ്യ വിഷയാനുരഗമയുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ
യുക്തം വൈരാഗ്യമുച്യത്തെ. അതെ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 4 ശ്ലോകങ്ങളാണ് അല്ലെ. അപ്പൊ ഇത് ഈ ശ്ലോകവും അതിന്റെ വിവർത്തനവും കൂടെ നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാം. അപ്പൊ നമ്മള് 14-ാമത്തെ അധ്യായത്തിലേക്ക് ഇന്ന് കടക്കുകയാണ് അല്ലെ. 14-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് വൈദി സാധനാ ഭക്തിയിലെ അവസാനത്തെ സാധനാ ഭക്തി തന്നെ 2 തരം ഉണ്ടെന്ന് പറഞ്ഞു. വൈദി സാധനാ ഭക്തി, രാഗാനുഗ സാധനാ ഭക്തി. അതിൽ വൈദി സാധനാ ഭക്തിയെ കുറിച്ച് പറയുന്ന അവസാനത്തെ ചാപ്റ്റർ ആണ് 14-ാമത്തത്. 15 ആവുമ്പോൾ നമ്മൾ രാഗാനുഗ സാധനാ ഭക്തിയിലേക്ക് കടക്കുകയാണ്. അപ്പോ ഹരേ കൃഷ്ണ മാതാജി, അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് ഇടാമോ? ഇട്ടിട്ടുണ്ടേ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 14-ാമത്തെ അധ്യായം ഭക്തിപരമായ യോഗ്യതകൾ. നമ്മൾ 64 അംഗങ്ങൾ കണ്ടു. അതുപോലെ 13-ാമത്തെ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞു ഈ 64 അംഗങ്ങളിൽ ആര് വരുന്നില്ല? 64 അംഗങ്ങളില് വർണ്ണാശ്രമ ധർമ്മം വരുന്നില്ല അല്ലെ. അപ്പോ ഈ ഇനങ്ങൾ 64 ഇനങ്ങളുണ്ട്. അതില് ഇപ്പൊ പറയുന്ന വർണ്ണാശ്രമ ധർമ്മം അതിന്റെ ഇനമാണോ? അല്ല. വർണ്ണാശ്രമ ധർമ്മം ഭക്തിയുടെ ഇനമല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തിയാണ്. അവിടെ അന്യ അഭിലാഷിത ശൂന്യമാണ്. മറ്റ് അഭിലാഷങ്ങളൊന്നും ഇല്ലാത്തതാണ്. വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് കുറച്ചൊക്കെ അഭിലാഷങ്ങൾ സാധിക്കാൻ വേണ്ടി ഒരു നിയമം വെച്ചതാണ് വർണ്ണാശ്രമ പ്രകാരം. 4 വർണ്ണവും 4 ആശ്രമത്തിലും ജീവിക്കാനായിട്ട് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ജീവിക്കാൻ റെസ്ട്രിക്റ്റഡ് ആയിട്ട് സാധിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വർണ്ണാശ്രമ ധർമ്മം ഭക്തിയുടെ 64 ഇനങ്ങളിൽ വരുന്നതല്ല, ഭക്തിയുടെ ഇനമല്ല. എന്തുകൊണ്ടാണ് അത് ഭക്തിയുടെ ഇനം അല്ലാത്തത്? കാരണം അത് ഒരാളുടെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സംവിധാനമാണ്. ക്രമേണ അങ്ങനെ അവർ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ഒരു ഘട്ടത്തിൽ അതിലൊക്കെ വിരക്തി തോന്നി ക്രമേണ നമ്മൾ ഭക്തിയിലേക്ക് വരാനുള്ള ഒരു പ്രക്രിയ മാത്രമാണ്. അത് ഭക്തിയുടെ ഇനമല്ല. കാരണം അവിടെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്താൻ ഒരു സംവിധാനമാണ് വർണ്ണാശ്രമധർമ്മം. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ അന്യാഭിലാഷിത ഒരു ആഗ്രഹങ്ങളും ഇല്ല. വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരാഗ്രഹം ഇല്ല എന്നല്ല, ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹവും ഇല്ലാത്തതാണ് ഭക്തി. അന്യാഭിലാഷിത ശൂന്യം, വ്യക്തിപരമായ ആഗ്രഹങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ഭക്തി. അപ്പൊ അതിനെന്താണ് നമുക്ക് ഉദാഹരണം? നമ്മൾ രാമാനന്ദ റായിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള ആ കോൺവെർസേഷൻ കണ്ടല്ലേ. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞത്? രാമാനന്ദ റായി ഈ വർണ്ണാശ്രമ ധർമ്മമാണ് നമ്മള് ആത്യന്തിക ലക്ഷ്യത്തിൽ എത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്താ പറഞ്ഞത്? അത് അല്ല, അതെല്ലാം ബാഹ്യമാണെന്ന് പറഞ്ഞു അല്ലേ. അതെല്ലാം ബാഹ്യമാണ്, എക്സ്റ്റേണൽ ആണെന്ന് പറഞ്ഞു. പിന്നെ ദർശനാസി പറഞ്ഞു. അപ്പം പറഞ്ഞു അതും ബാഹ്യമാണ്. പിന്നെ സർവധർമാൻ പറഞ്ഞു, അതും ബാഹ്യമാണ്. ബ്രഹ്മഭൂത പ്രസന്നാത്മാന്ന് പറഞ്ഞു. അതും ബാഹ്യമാണ്. പിന്നെ എപ്പോഴാണ് ഒന്ന് ഓക്കെ പറഞ്ഞത്? ആണല്ലേ. അതായത് നമ്മള് ഭഗവാനെ കുറിച്ച് ഏത് സ്ഥാനത്താണോ അവിടെ ഇരുന്ന്, ഏത് ആശ്രമത്തില് ഏത് വർണ്ണത്തില് എവിടെ ആണേലും ആ സ്ഥിതിയിലിരുന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. ആ ശ്രവണത്തിലാണ് ചൈതന്യ മഹാപ്രഭു ഒന്ന് പ്രസന്നനായത്. അതുവരെ എല്ലാം ബാഹ്യം എന്ന് പറഞ്ഞു. മാതാജി ലിങ്ക് ഇട്ടു കേട്ടോ. മാതാജി ഇട്ടിട്ടുണ്ട്. ഞാൻ എടുക്കാൻ പോകും, ലെഫ്റ്റ് ആയി പോണ് ചെയ്യുമ്പോ കുഴപ്പമില്ല മാതാജി, ലിങ്ക് ഇട്ട് എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. മാതാജി ലൈവ് ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടിരുന്നാ മതി കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. പ്രഭു എന്താ പറഞ്ഞേ? 5-ാമതായിട്ട് പിന്നെന്താ പറഞ്ഞ മാതാജി? ജ്ഞാനേ പ്രയാസ, ആ ശ്ലോകം അല്ലേ? ഇന്നലെ നമ്മളൊരു ശ്ലോകം കാണിച്ചില്ലേ, അതായത് ബ്രഹ്മസ്തുതിയിൽ വരുന്നതാണ്. നമ്പർ എത്രയായിരുന്നു? 10.16.3.
ആ അത് നോട്ട് വെച്ചിട്ടുണ്ട് നോട്ട് ആ വെച്ചിട്ടുണ്ട്. ബ്രഹ്മ അശ്വ വിമോചന ആ ലീല. കറക്റ്റ് മറന്നുപോയത്. ആ ബ്രഹ്മവിമോഹന ലീലയിലെ ആ ശ്ലോകം. ബ്രഹ്മ അതെ അതെ ബ്രഹ്മ ആ, പറയുന്നത് അല്ലേ? അതെ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയിൽ വരുന്നതാണ്. അത്രയും ഡീറ്റെയിൽ ഒന്നും നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റൈയോട് വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറഞ്ഞപ്പോ അത് എക്സ്റ്റേണൽ ആണെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. ചൈതന്യ മഹാപ്രഭു ഈ പിന്നെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കുന്ന ആ സന്ദർശന സമയത്തല്ലേ രാമാനന്ദരായനെ കണ്ടുമുട്ടിയ? അതെ, അത് സർവഭൗമ ഭട്ടാചാര്യര് പറയും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് സൗത്ത് ഇന്ത്യയില് സൗത്ത് ഇന്ത്യയിൽ പോവാൻ സൗത്ത് ഇന്ത്യയിൽ പോയപ്പോ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം അവിടെ പോയത്. നാനകെട്ടിൽ വെച്ചിട്ട് കണ്ടുമുട്ടിയതാണ്. ഞാൻ ഒരു ഘട്ടിലാണ്, ശരിയാണ്. നാനകെട്ടിന്ന് അത് കുളിച്ചു വരുമ്പോ അങ്ങനെ കണ്ടെന്നൊക്കെ കുളിച്ചു വരുന്നവരാണ് കാണുന്നത്. അതെ, നേരത്തെ ആരോ ഒരാള് ഈ ചൈനയല്ലാമൃതം ഒരു ക്ലാസ് ബംഗാളി എടുത്തപ്പോ പറഞ്ഞ ക്ലാസ് എടുത്തപ്പോ അതിൽ കേട്ടായിരുന്നു. അതെ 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 അദ്ദേഹം ഇങ്ങനെ കുളിച്ചു വരുമ്പോഴാണ്, ഒരു കൂട്ടത്തോടെ വരുമ്പോഴാണ് കാണുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് കണ്ട ഉടനെ പോയി കെട്ടിപ്പിടിക്കാനായിട്ട് തോന്നും. പിന്നെ അദ്ദേഹം ആ പരിസരത്തെ ഓർത്ത് അദ്ദേഹത്തെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കണ്ടപ്പോഴേ മനസ്സിലായി ഇതാണ് രാമാനന്ദറായെന്ന് മനസ്സിലാവുന്നു. ഹരേ കൃഷ്ണ. പിന്നെ ഈ വർണ്ണാശ്രമധർമ്മം ആർക്കാണ് ശുപാർശ ചെയ്യുന്നത്? കൃഷ്ണാബോധത്തിൽ എത്തിയിട്ടില്ലാത്ത തുടക്കക്കാർക്ക്. കൃഷ്ണാബോധം ഇല്ല ഒരാൾക്ക് ശുപാർശ ചെയ്യുന്നു. പിന്നെ ക്രമേണ അവര് ഭക്തിയിലേക്ക് വരും. അപ്പൊ ഭക്തിയിൽ ആ പ്രേമത്തിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും ആവശ്യമില്ല. നമ്മൾ ഭഗവത്ഗീത മാത്രം പഠിച്ചവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഭഗവത്ഗീതയിൽ മുഴുവൻ വർണ്ണാശ്രമധർമ്മം ചെയ്തിരിക്കണമെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞിരുന്നത്. 2-ാം അധ്യായത്തിലൊക്കെ വർണ്ണാശ്രമധർമ്മം ചെയ്യാതെ 2-ാം അധ്യായത്തില് അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയുന്നതാണ്. നമ്മളൊന്നും അറിയില്ല. അതെ അതെ കർമ്മയോഗം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വർണ്ണാശ്രമധർമ്മം പറഞ്ഞ് അങ്ങനെ ക്രമേണ അവര് പോകാനായിട്ട് പറയുന്നല്ലേ. പിന്നെ അവസാനം ഭഗവാൻ പറയുന്നുണ്ട് സർവധർമാൻ പരിത്യജ് മാമേകം ശരണം വ്രജ എന്ന് പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നല്ലേ. അപ്പൊ അതാണ് നമ്മള് ഈ ചൈതന്യ ചരിതാമൃതത്തിലോട്ട് വരുമ്പോ അതൊക്കെ ബാഹ്യമായിട്ടാണല്ലേ ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അങ്ങ് ഭക്തിയുടെ അങ്ങ് ആഴത്തിൽ ഇറങ്ങുന്നതാണ്, അന്യാഭിലാഷിത അതിലേക്ക് വരുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് ചൈതന്യ ചരിതാമൃതം, പിന്നെ ശ്രീമദ് ഭാഗവതത്തിനും എല്ലാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഈ അധ്യായത്തിൽ പറയുന്നത് ജ്ഞാനവും വൈരാഗ്യവും. ഇതാണ് ജ്ഞാനവും ത്യാഗവും. ഇത് ഭക്തിയുടെ അംഗങ്ങളാണോ? അല്ലല്ലോ, ഇല്ല. ഭക്തിയുടെ അംഗങ്ങളല്ല. കൃഷ്ണ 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 കൃഷ്ണ. ഇതൊരു സൈഡില് കാണുന്നുണ്ടോ? ഫുള്ള് കാണാൻ ഒരു സൈഡ് സൈഡ് കാണുന്നില്ലല്ലേ? അതാണ് ഞാൻ നോക്കുന്നത്. ഇതെന്താ? നേരത്തെ ഫുള്ള് വന്നായിരുന്നു, പക്ഷെ ഇപ്പം ഒരു ഭാഗം സൈഡ് കാണുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ചെറുതായിട്ടൊന്ന് ഷെയർ ചെയ്തോ. അപ്പം അറിവും ത്യാഗവും, അതാണ് ജ്ഞാനവും ത്യാഗവും. 64 കാണുന്നുണ്ടല്ലേ? അപ്പൊ അത് 64 ഇനത്തില് വരുന്നതല്ല. അപ്പൊ അതെന്താണ്, എന്തുകൊണ്ടാണ് അത് വരാത്തത്? ഈ ജ്ഞാനവും വൈരാഗ്യവും എന്ന് പറയുന്നത് ഇത് രണ്ടും ആത്യന്തികമായിട്ട് അതും നിരാകരിക്കും. കാരണം ഭക്തിയുത സേവനം മനോഭാവം. ഭക്തി എന്ന് പറയുന്നത് എന്തിനെയാണ് ആശ്രയിക്കുന്നത്? നമ്മളുടെ ഭഗവാനെ സേവിക്കാനുള്ള നമ്മളുടെ ആ മനോഭാവം, നമ്മളുടെ ആത്മാർത്ഥത, നമ്മളുടെ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം, ഇതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരു ത്യാഗിയും നമുക്ക് ഒരുപാട് ജ്ഞാനിയും ആയാലേ ഭക്തി ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നില്ല. ഈ പറയുന്ന ജ്ഞാനവും വൈരാഗ്യവും അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളിലേക്ക് വരുന്നതാണ് അല്ലെ. ഈ ജ്ഞാനവും വൈരാഗ്യവും അത് തന്നെ നമ്മളിലേക്ക് വരുന്നതാണ്. അല്ലാതെ നമുക്ക് ആദ്യമേ ജ്ഞാനവും വൈരാഗ്യവും വളർത്തിയാലേ ഭക്തിയിലേക്ക് വരണമെന്നില്ല.
അതാണ് ത്യാഗവും വൈരാഗ്യം എന്ന് പറഞ്ഞ ഇപ്പൊ ഫസ്റ്റ് നമുക്ക് കുറച്ച് അറിവും ത്യാഗവും ആവശ്യമാണ് അല്ലേ? നമ്മൾ ആദ്യമായിട്ട് കൃഷ്ണാനുഭവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് പറയുന്നു നമ്മൾ ആത്മാവാണ്, നമ്മൾ ഈ ശരീരമല്ല, ആത്മാവ് ഭഗവാന്റെ അംശമാണ്, നമ്മളെല്ലാം ഭഗവാന്റെ അഹം ബീജപ്രതാപിത അല്ലേ? ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ബീജപിതാവ്. നമ്മളപ്പം അങ്ങനെ കുറച്ച് അറിവുകൾ നമ്മൾ കിട്ടണം. അത് ഭക്തിയുടെ തുടക്കത്തിൽ നമുക്ക് ആവശ്യമാണ്. പിന്നെ കുറച്ച് ത്യാഗവും നമ്മൾ ഭക്തിയുടെ ആദ്യം ചെയ്യും അല്ലെ? എന്തൊക്കെ നമ്മൾ ത്യജിക്കുന്നു? എന്തൊക്കെ ത്യജിച്ചു? ചായ, വെള്ളുള്ളി, പാലിക്കണം. യമനിയമങ്ങൾ അല്ലെ? ചായ, കാപ്പി, ഉള്ളി, വെളുത്തുള്ളി, മത്സ്യമാംസാദി, അതൊക്കെ ഒരു ത്യാഗമാണല്ലോ. അതൊക്കെ ഓക്കെയാണ്. ആ ത്യാഗമൊക്കെ നമുക്ക് ആവശ്യമാണ് ആ ഭക്തിയിൽ തുടക്കത്തിൽ വരാനായിട്ട്. ഈ 4 യമനിയമങ്ങള്, പിന്നെ നമ്മളുടെ അറിവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ ഭഗവാന്റെ അംശമാണ്, ഞാൻ ആത്മാവാണ്, ഞാൻ ഭഗവാന്റെ അംശമാണ്. ഇങ്ങനെ ഭഗവത്ഗീതയിലുള്ള ബേസിക് കാര്യങ്ങൾ നമുക്ക് അറിയണം. അത് അറിഞ്ഞാലേ നമുക്ക് ഭക്തി തുടർന്നു കൊണ്ടുപോകാൻ പറ്റും. ഒന്നും അറിയാതെ നമുക്ക് ഭക്തിയിലേക്ക് നാമം ജപിക്കാനോ ഒന്നും സാധിക്കില്ലല്ലോ. അപ്പൊ നമ്മള് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാല് നമുക്ക് ഭക്തിയിലെ തുടക്കത്തിൽ അങ്ങനെ ഭക്തി ചെയ്ത് ചെയ്ത് നമ്മള് ഉയരത്തിലെത്തുമ്പോ ഈ ജ്ഞാനവും ത്യാഗവും ആവശ്യമില്ല. കാരണം ഈ ജ്ഞാനവും ത്യാഗവും അത്യാവശ്യമല്ല. ഓൾറെഡി നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം അറിഞ്ഞു കഴിഞ്ഞു. ആ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ത്യാഗം എന്താണ്, ജ്ഞാനം എന്താണ്, അതിനൊന്നും അവിടെ വില വരുന്നില്ല. നേരത്തെ വർണ്ണാശ്രമ ധർമ്മം ഭക്തിയുടെ ആ ഉയരത്തിലെത്തിയാൽ നിരാകരിക്കുന്ന പോലെ ത്യാഗവും അറിവും ഭക്തിയുടെ ഉയരത്തിലെത്തുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ തുടക്കത്തില് നമുക്ക് ചില വസ്തുതകൾ മനസ്സിലാക്കാനും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനും കുറച്ച് ത്യാഗം ചെയ്യും. ഈ 4 യമനിയമങ്ങൾ, ആ ത്യാഗമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ചിലരൊക്കെ ചെയ്യുന്ന ഭയങ്കര കഠിന വ്രതമൊക്കെ എടുക്കുമല്ലേ? തണുപ്പത്ത് ഡ്രസ്സ് ഇടാതെ പോയി നിന്ന് തപസ് ചെയ്യുക, ചൂടത്ത് തീയുടെ നടുക്ക് നിന്ന് തപസ് ചെയ്യുക, അങ്ങനെയുള്ള ത്യാഗം ഒന്നും നമ്മളെ ശരീരത്തിന് ഇത്രയും വലിയ തപശ്ചര്യമൊന്നും ആവശ്യമില്ല. നമ്മൾ ഈ 4 നിയമങ്ങൾ അത് ചെയ്യുക. അപ്പൊ ആ തുടക്കത്തില് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ചില ത്യാഗവും പിന്നെ അറിവും ആവശ്യമുണ്ട്. അപ്പോ ഇത് സാധനയില് ഒരു ഇനമായിട്ട് വരുന്നില്ല. നമ്മൾ കൂടുതൽ ത്യാഗത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ പ്രശ്നം എന്താണ്? രൂപഗോസ്വാമി പറയുന്നത് നമ്മളുടെ ഹൃദയം കഠിനമായി മാറും. ഭക്തി എന്ന് പറഞ്ഞാൽ കഠിന ഹൃദയമല്ല, മൃദുല ഹൃദയമാണ് ഭക്തിക്ക് വേണ്ടത്. ഭക്തിയിൽ എന്താണ്? നമ്മൾ ഭഗവാനോടുള്ള പ്രേമമാണ്, പ്രേമത്തിലെത്താനാണ് ലക്ഷ്യം. ആ പ്രേമം വരുന്ന ആർക്കാണ്? മൃദുല ഹൃദയം ഉള്ളവർക്ക് പ്രേമത്തിൽ എത്താൻ സാധിക്കും. കഠിന ഹൃദയം ഉള്ളവർക്ക് അത് സാധിക്കില്ല. ഒരിക്കൽ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ഒരു ശിഷ്യൻ വന്നിട്ട് പറയും, ഗുരുദേവ എനിക്ക് സന്യാസം സ്വീകരിക്കണം എന്ന് പറയും. അപ്പൊ അദ്ദേഹം ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഇപ്പം സന്യാസം സ്വീകരിക്കാൻ തോന്നല് വരാൻ കാരണം എന്താണ്? അപ്പൊ പറയും, അത് എൻ്റെ ഭാര്യ മരിച്ചപ്പോ എൻ്റെ കണ്ണീന്ന് ഒരു തുള്ളി പോലും വെള്ളം വന്നില്ല. അതായത് ഞാൻ അത്രയ്ക്ക് വൈരാഗ്യമാണ്, എനിക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് സന്യാസം സ്വീകരിക്കണം എന്ന് പറയും. അപ്പൊ ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂർ പറയും, നീ സന്യാസമല്ല സ്വീകരിക്കേണ്ട, നീ ഒന്നുകൂടെ പോയി കല്യാണം കഴിക്കുകയാണ് വേണ്ടത്, നീ സന്യാസം സ്വീകരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. കാരണം ഭക്തി എന്ന് പറയുമ്പോൾ അത്ര വൈരാഗ്യമല്ല വേണ്ടത്. ഭാര്യ മരിച്ചു കരഞ്ഞില്ല എന്ന് പറഞ്ഞത് അതൊരു ക്രെഡിറ്റ് ആയിട്ട് കാണുന്ന അല്ല. നമുക്ക് എന്താണ്, എല്ലാവരോടും ആ അനുകമ്പ വേണം. ആ ഹൃദയത്തെ കഠിനമാക്കുക അല്ല വേണ്ടത്. അപ്പൊ അതാണ് ഹൃദയം കഠിനമായി കഴിഞ്ഞാൽ നമ്മൾ ഭക്തിക്ക് യോഗ്യരല്ല. അങ്ങനെ കഠിന ഹൃദയരായിട്ട് ഉള്ള ത്യാഗികളായിട്ടുള്ള പല മായാവാദികളൊക്കെ കഠിന ഹൃദയം, അവർക്ക് ഭൗതികമായിട്ടുള്ളതിലൊന്നും ആസക്തി ഇല്ലാത്ത വ്യക്തികൾ, അവർ അങ്ങനെ ഒരു ഹൃദയം ഉള്ളവർക്ക് അവർക്ക് അഹങ്കാരം വരും. ഞാൻ വലിയ ത്യാഗിയാണ്, എനിക്കിതൊന്നും ഇല്ല എന്നുള്ള ഒരു അഹങ്കാരം വരും. പിന്നെ അവർക്ക് ആ ഒരു പ്രേമത്തിലെത്താനായിട്ട് യോഗ്യത കിട്ടില്ല. ഭഗവാനോട് പ്രേമം, അതിലൊന്നും പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വീഴ്ച സംഭവിക്കാനും എളുപ്പത്തിൽ വീഴ്ച സംഭവിക്കും. അപ്പൊ ഹൃദയം കഠിനമാക്കേണ്ടത് അല്ല. ഈ ത്യാഗവും അറിവും
ഈ ത്യാഗവും നമ്മളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നതാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ അത് മൃദുല ഹൃദയമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതാണ് ഇവിടെ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകം ഇവിടെ പറയുന്നുണ്ട്. അത് നോക്കാം. ഹൃദയത്തെ കഠിനമാക്കാതെ എങ്ങനെ വേർപിരിയാൻ പരിശീലിപ്പിക്കാം എന്നുള്ളത്. അപ്പോ ഇവിടെ നമുക്ക് രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കാം. മാനസികമായ അഭ്യൂഹങ്ങളും യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായ തപോനുഷ്ഠാനങ്ങളും ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ സഹായകമായേക്കാം. പക്ഷേ അവ ഒപ്പം തന്നെ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ കുഴപ്പം. ഹൃദയത്തെ കർക്കശമാക്കുകയാണ്. ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് അത് അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയ സ്നേഹത്തോടെയുള്ള ഭക്തി സേവനത്തിൽ പ്രവേശിക്കാൻ സഹായമല്ല. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം ഭക്തിയുത സേവനം തന്നെ മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് മാർഗം. അല്ലെ? കൃഷ്ണാവബോധം തന്നെയാണ് കൃഷ്ണാവബോധത്തിനുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഭക്തി ഇൻഡിപെൻഡന്റ് ആണ്. ഭക്തി ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. ഭക്തിയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ഈ പറയുന്ന ത്യാഗവും ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ ഭക്തി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും. അല്ലെ? ഭക്തി ചെയ്യുമ്പോൾ ഇപ്പം തുടക്കത്തില് ഒരാളടുത്ത് വരുമ്പോ നമ്മൾ ഈ കൃഷ്ണാബോധത്തെ കുറിച്ച് ഒന്നും അറിയില്ല. ആ വ്യക്തിയുടെ അടുത്ത് നമ്മൾ വന്നിട്ട് നിങ്ങൾ യമനിയമങ്ങളെല്ലാം പാലിക്കണം, നിങ്ങൾക്ക് ഭഗവത്ഗീത പഠിക്കണം, എന്നാലേ ഭക്തിയിൽ വരൂ എന്ന് പറയോ? നമ്മൾ ആദ്യം എന്താ പറയാ അവരുടെ അടുത്ത്? നമ്മൾ എന്താ പറയാ? നാമം ജപിക്കാൻ പറയും അല്ലേ? ആ ഒരു നോൺ വെജ് കഴിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്പൊ നാമം ജപിച്ച് അവര് മാറുകയാണ് ചെയ്യുന്നത്. അല്ലെ? നാമം ജപിച്ച്, അതാണ് ഭക്തി എന്ന് പറയുന്നത്. എങ്ങനെയാണ്? ഭക്തി ചെയ്താണ് നമ്മളിൽ പരിവർത്തനം വരുന്നത്. അപ്പൊ അതിന് ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകമുണ്ട്. വാസുദേവേ ഭഗവതി ഭക്തി യോഗ പ്രയോജിത ജനയാദിയാസു വൈരാഗ്യം ജ്ഞാനം ചയത ഹേതുകം 1.2.7 ഈ ശ്ലോകത്തില് വാസുദേവേ ഭഗവതി ഭക്തി യോഗ പ്രയോജിത ജനയാദിയാശു വൈരാഗ്യം ജ്ഞാനം ചയത ഹേതുകം. ശ്രീമദ് ഭാഗവതത്തിലെ 1-ാമത്തെ സ്കന്ധം 2-ാമത്തെ അധ്യായം 7-ാമത്തെ ശ്ലോകത്തിലാണ്. പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നതിലൂടെ ഒരാൾക്ക് ഉടനടി അറിവും, അതായത് ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിലായപ്പോഴത്തേക്ക് അത് നോളജ് ആൻഡ് ഡിറ്റാച്ച്മെന്റ്, അതാണ് ജ്ഞാനവും വൈരാഗ്യവും നമുക്കുണ്ടാവും. എപ്പോഴാണ്? ഭക്തിയുത സേവനം ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുമ്പോൾ ഉടൻ തന്നെ അവന് ജ്ഞാനവും വൈരാഗ്യവും വളരും. അതാണ് ഭക്തി. അപ്പൊ ഭക്തിയിൽ നമ്മൾ ആദ്യം ജ്ഞാനിയും വൈരാഗ്യം ആയിട്ടല്ല ഭക്തി ചെയ്യുന്നത്. ഭക്തി ചെയ്യുന്നതിലൂടെ നമ്മൾ അതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത പാരഗ്രാഫില് എന്താണ്? ഭഗവത്ഗീതയിൽ പറയുന്ന എന്താണ്? ഭക്തി സേവനത്തിലൂടെ മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഭക്തിയാമാം അഭിജാനാതി, അല്ലെ? ഭഗവാൻ പറയുന്നു, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഭഗവാന്റെ അടുത്താണ്, നീ എന്റെ ഭക്തനായതുകൊണ്ട് ഈ രഹസ്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. വൈദിക ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നതാണ്. അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം ഭക്തിയുത സേവനവും ആധികാരിക മതഗ്രന്ഥങ്ങളെല്ലാം ഈ കാര്യം അംഗീകരിക്കുന്നുണ്ട്. താത്വിക ഗവേഷണത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർക്ക് ഭക്തിയുടെ ഹർഷോന്മാദം വളർത്താൻ കഴിയാതെ വരും. ചില ആൾക്കാര് ഞാൻ വലിയ ജ്ഞാനിയാണ് എന്ന് കാണിക്കും. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ അരച്ച് കലക്കി കുടിച്ച് ഭയങ്കര അറിവ് അത് ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്കൊരു അഹങ്കാരം വരും, എനിക്കിതെല്ലാം അറിയാം. പക്ഷെ അത് ഭക്തിക്ക് സഹായിക്കുന്നതല്ല. അങ്ങനെയുള്ള രീതിയിലേക്ക് അവര് പോകുമ്പോൾ ഭക്തിയിലുള്ള ആ ആനന്ദം അവർക്ക് നഷ്ടപ്പെടും. അവരീ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഞാൻ ഒരുപാട് അറിവുണ്ട്, ബാക്കിയുള്ളവര് നമ്മളെ പുകഴ്ത്തുമ്പോഴത്തേക്കും ആ ഒരു സന്തോഷം കിട്ടുമല്ലോ. ബാക്കിയുള്ളവർ പുകഴ്ത്തുമ്പോൾ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തി, അതിലൊക്കെ അങ്ങ് മുഴുകിപ്പോവും. ഒരു ഭക്തി വളരത്തില്ല. ഒരുപാട് ജ്ഞാനം താത്വികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ അതിൻ്റെ
ആ ഗവേഷണം ചെയ്ത് മറ്റുള്ളവരെ പരാജയപ്പെടുത്തുന്നതൊക്കെ ശ്രമിച്ചാൽ ഭക്തിയുടെ ഹർഷോന്മാദം അവർക്ക് കിട്ടുകയില്ല. ഇനി ശ്രീമദ് ഭാഗവതത്തില് അതൊന്ന് വായിക്കാമോ? 11, 20, 31 കൃഷ്ണൻ പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ 11, 20, 31 കൃഷ്ണൻ പറയുന്നു, ഉദ്ധവരെ, എന്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനികാഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനെ കൈവന്നുകൊള്ളും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിയുത സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ തന്നെ പ്രകാശം പരത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വേറെ ആരെങ്കിലും? 32, 33. 11.20, 32, 33 അവിടെയും ഭഗവാൻ തുടരുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന്റെ ഉപദേശം ഇങ്ങനെ തുടരുന്നു. ഫലം കാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തപോനുഷ്ഠാനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവും ദാർശനിക വിജ്ഞാനത്തിന്റെ സംസ്കാരം, ത്യാഗം, യോഗ സാധനകൾ, ദാനധർമ്മങ്ങൾ തുടങ്ങിയവയിൽ നിന്നുണ്ടാകുന്ന നേട്ടങ്ങളും എന്റെ ഭക്തന്മാർക്ക്, അതായത് സ്നേഹപൂർവം എന്നെ സേവിക്കുന്നവർക്ക് സ്വയമേ വന്നു ചേരും. അവർക്ക് വേണ്ടതൊക്കെ അവരുടെ അധീനതയിലെത്തും. പക്ഷേ അവനിൽ നിന്ന് എനിക്ക് ഭക്തിയുത സേവനം നടത്തുന്നതിൽ കവിഞ്ഞ് ഒന്നും വേണ്ട. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലെയുള്ള ഭൗതിക ലാഭമോ അതല്ലെങ്കിൽ വൈകുണ്ഠ ലോകം പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഭക്തന് എന്റെ അഹൈതുകമായ കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഒരു ഭക്തന്റെ ആഗ്രഹങ്ങളെല്ലാം കൈവരും. ഭഗവാൻ ആഗ്രഹിക്കുന്ന ഭക്തിയുത സേവനം മാത്രമേ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതിൽ കവിഞ്ഞ് ഭഗവാനൊന്നും ആഗ്രഹിക്കുന്നില്ല, അല്ലെ? അപ്പൊ കൃഷ്ണാവബോധം നമ്മൾ വളർത്തിയെടുക്കുന്നതിന്റെ ഇടയ്ക്ക് നമുക്ക് ചിലപ്പോൾ ഭൗതിക സുഖത്തിലൊക്കെ ആസക്തി വരും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരും. അതൊരു ഇടയ്ക്കുള്ള ഒരു സ്റ്റേജിൽ ഇങ്ങനെ വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഉത്തമനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായിട്ട് ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർക്ക് ഇതിൽ നിന്ന് മുക്തി ലഭിക്കാൻ സാധിക്കും. ഇനി അടുത്ത പാരഗ്രാഫില് ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നുമാണ് ശ്രീല രൂപ ഗോസ്വാമി നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഉദാഹരണം പറയാണ്. നമുക്ക് ഭക്ഷണം വേണം, അല്ലെ? നമുക്ക് വിശക്കും, അപ്പോൾ ഭക്ഷണം വരും. അപ്പൊ ആ ഭക്ഷണം നമ്മൾ എങ്ങനെ? എന്റെ നാവിന്റെ തൃപ്തിക്ക് വേണ്ടി കഴിക്കുന്നതല്ല, കൃഷ്ണന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്നു. അപ്പം വിശപ്പ് മാറുന്നു. കൃഷ്ണന്റെ തൃപ്തിക്ക് വേണ്ടി കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭഗവാൻ അത് സമർപ്പിക്കുക. അപ്പോൾ അതെങ്ങനെയാകുന്നു? ഭഗവാന് സമർപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മളൊന്നും സമർപ്പിക്കാതെ ഒന്നും കഴിക്കരുത്. ഭഗവാന് സമർപ്പിച്ചിട്ട് മാത്രം കഴിക്കുക. അങ്ങനെ ഭഗവാന് സമർപ്പിച്ച് കഴിക്കുമ്പോൾ അത് ത്യാഗമായി ഭവിക്കുന്നു. ഈ രുചികരമായ ഭക്ഷണ സാധനങ്ങൾ കൃഷ്ണനെ സമർപ്പിക്കുന്നതിന് മുമ്പ് ഭക്ഷിക്കരുത്. കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നിരാകരിക്കും എന്നുള്ളത് ഒരു വ്രതമാണ്. അതൊരു പരിത്യാഗമാണ്. ഈ പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിയും. അങ്ങനത്തെ പരിത്യാഗമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാം അതായത് ഈ ഫൽഗു വൈരാഗ്യം, നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഫൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഒന്നും ഉപയോഗിക്കത്തില്ല. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഭൗതിക വസ്തുക്കളെ 3 കൂട്ടരും 3 രീതിയിലാണ് കാണുന്നത്. ഒരു കർമ്മിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? ഒരു അഭക്തനായിട്ടുള്ള ഒരു വ്യക്തി, ഭക്തിയെക്കുറിച്ച് ഒന്നും അറിയില്ല, ഈ ഭൗതിക ലോകത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഈ ഭൗതിക വസ്തുക്കളെ എങ്ങനെയാ കാണുക? സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി കാണുക, അല്ലെ? ഇനി ഒരു മായാവാദി എങ്ങനെയായിരിക്കും കാണുക? ഒരു മായാവാദിയെ സംബന്ധിച്ച് ഭൗതിക വസ്തു അല്ല, ഇതെല്ലാം മിഥ്യയാണ്, ജഗത് മിഥ്യ. ഈ ജഗത്ത് മൊത്തവും മിഥ്യയാണ്, ഞാൻ ഈശ്വരനിലേക്ക് പോകാനുള്ള, ഞാൻ ഈശ്വരനാകും, ആ ചിന്തയുള്ളു. ജഗത്തിലുള്ള എല്ലാം വേണ്ട വേണ്ട എന്ന് പറയാം. ഇതൊക്കെ മിഥ്യയാണ്, ഇതൊന്നും ഉപയോഗിക്കില്ല. എന്നാൽ ഒരു ഭക്തൻ എന്ത് ചെയ്യും?
ആ 3 മനോഭാവമാണ് പറയുന്നത്. അഭക്തനാണെങ്കിൽ ഇതെല്ലാം എനിക്ക് എൻജോയ് ചെയ്യാനുള്ളത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി. ഒരു മായാവാദിയെ സംബന്ധിച്ച് ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഭൗതികമായിട്ട് ഒന്നിലും താല്പര്യമില്ല, ഇതൊക്കെ മിഥ്യയാണ്, അതിനെ റിജക്റ്റ് ചെയ്യും. എന്നാൽ ഒരു ഭക്തൻ എന്ത് ചെയ്യും? എല്ലാം ഭഗവാന്റെ ഭഗവാൻ സംതൃപ്തി ഭഗവാന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിട്ട് ഉപയോഗിക്കും. ഇപ്പൊ പ്രചരണത്തിന്, ഉപയോഗിക്കുന്നു. ക്ലാസ്, ഇതെല്ലാം കാര്യങ്ങൾ അങ്ങനത്തെ. ഭഗവാന്റെയാണെന്ന്. അത് തന്നെ, ഇതെല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ ഞാൻ ആ വസ്തുക്കളെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പം ഒരു ഭക്തൻ ഒന്നും ഉപേക്ഷിക്കുന്നില്ല, എല്ലാം ഉപയോഗിക്കുന്നു. കാരണം ആ ഭക്തൻ എന്ത് കണ്ടാലും എന്താണ്, ഒന്നും നമ്മൾ നിർമ്മിച്ചതൊന്നുമല്ല, എല്ലാം ഭഗവാന്റെ ക്രിയേഷൻ ആണല്ലേ. ഓരോ അണു പോലും ഓരോ അണുവിലും ഭഗവാൻ ഇരിക്കുകയാണ്. കാണുന്ന എല്ലാ വസ്തുക്കളും ഭഗവാൻ നിർമ്മിച്ചത്, ഭഗവാന്റേതാണ്. അപ്പൊ ഇത് ഭഗവാന്റേതാണ്, ഞാൻ അത് ഭഗവാൻ ഉപയോഗിക്കുന്നു. നമ്മൾ മറ്റൊരു ഉദാഹരണം പറയല്ലേ, ഒരാളുടെ ഒരു പേഴ്സ് കളഞ്ഞു കിടക്കുന്നു. അപ്പൊ ഒരു പേഴ്സ് കളഞ്ഞു കിടക്കുമ്പോൾ ഒരു അഭക്തൻ അല്ലെങ്കിൽ ഒരു കർമ്മിയായിട്ടുള്ള ആൾ എന്ത് ചെയ്യും? ആ പേഴ്സ് എടുത്ത് പോക്കറ്റ് വെച്ചുകൊണ്ട് പോകും, ആരും കണ്ടില്ല, കാരണം അയാൾക്ക് ഉപയോഗിക്കാനായിട്ട്. ഇനി വേറൊരു വ്യക്തി വന്നിട്ട് നോക്കുമ്പോൾ ഇതെന്റെ അല്ല, ഇതാരുടെയാണ്, എനിക്കിതുമായിട്ടൊരു ബന്ധമില്ല, അപ്പൊ അയാൾ അത് എടുക്കത്ത് പോലും ഇല്ല, അങ്ങ് നടന്നു പോകും. മൂന്നാമതൊരാൾ വന്നിട്ട് എന്ത് ചെയ്യും? ആ പേഴ്സ് എടുക്കും, അത് തുറന്നു നോക്കും, അതിനകത്ത് എന്തെങ്കിലും ഫോൺ നമ്പറോ കോണ്ടാക്ട് നമ്പറോ അല്ലെ ID കാർഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ആ വ്യക്തിയെ ഇൻഫോം ചെയ്ത് ആ വ്യക്തിക്ക് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ പോലീസിൽ ഏൽപ്പിക്കുകയോ അങ്ങനെ ചെയ്യും അല്ലേ. ആ ഈ 3 പേരിൽ ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തത്? മൂന്നാമത്തെ മൂന്നാമത്തെ ആൾ, അതായത് അതിന്റെ ഓണറിന് തിരിച്ചു കൊടുക്കുകയാണ് അല്ലെ. രണ്ടാമത്തെ ആള് ഇതെന്റെ അല്ല, എനിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ലെന്നും പറഞ്ഞ് നോക്കാതെ പോയി. ആ വൈരാഗ്യം എന്ന് പറയുന്നതാണ് ഫൽഗു വൈരാഗ്യം. അതായത് ഒന്നും നമുക്കത് നല്ല രീതിയിൽ കൊടുക്കാനുള്ള സാധനം എൻ്റെ അല്ല എന്നും പറഞ്ഞ് നെഗ്ലക്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പൊ ആ വൈരാഗ്യം നമ്മളെ ഭക്തിക്ക് സഹായകമല്ല. നമ്മൾ ഭക്തിക്ക് ചെയ്യുന്ന വൈരാഗ്യം എങ്ങനെയാണ്? യുക്ത വൈരാഗ്യം. ആ മൂന്നാമത് പറഞ്ഞ ആള് യുക്ത വൈരാഗ്യമാണ് ചെയ്തത് അല്ലേ. അതായത് ആ പേഴ്സ് എടുത്തു, അത് തുറന്നു നോക്കി, അതിനകത്ത് വാലറ്റ് നോക്കി, അത് ഒറിജിനൽ ആൾക്ക് കൊടുത്തു. അതുപോലെ ഈ ഭൗതിക വസ്തുക്കൾ നമുക്കറിയാം ആരാ ഒറിജിനൽ ആള്, നമുക്ക് ID കാർഡ് ഒന്നും നോക്കണ്ട. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, സർവ്വകാരണത്തിനും കാരണഭൂതനായിട്ടുള്ള അദ്ദേഹമാണെന്ന് അറിയാം. അപ്പൊ നമ്മൾ ഈ ഭൗതിക വസ്തുക്കളെ എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ സേവനത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ വസ്തുക്കൾ അദ്ദേഹത്തിന്റെ സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. അതാണ് യുക്തവൈരാഗ്യം. അപ്പൊ അത് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനം, നമ്മളെ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്, നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയല്ല. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം സ്വീകരിക്കുന്നു, അത് ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നു. ബന്ധമില്ലാത്തത് സ്വീകരിക്കുന്നു, കൃഷ്ണന് സമർപ്പിക്കുന്നതിലൂടെ ശുദ്ധീകരണം ലഭിക്കുന്നു. അപ്പൊ നമ്മള് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം സ്വീകരിക്കുന്നു, കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടാത്ത വസ്തുക്കളെ എന്ത് ചെയ്യും? ഇപ്പൊ ഒരു ലാപ്ടോപ്പ്, ഫോണ്, ഇതൊന്നും ഭഗവാനായിട്ട് എന്തോ ബന്ധം? വലിയ ബന്ധമൊന്നും ഇല്ലല്ലേ. പക്ഷെ അതും നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. എല്ലാ വസ്തുക്കളും നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ എല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നു, അത് ഭഗവാന് സമർപ്പിക്കുന്നു, അങ്ങനെ ശുദ്ധീകരണം ലഭിക്കുന്നു. അതിനുദാഹരണമാണ് നമ്മള് ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കുക. അപ്പൊ കൃഷ്ണന് വേണ്ടി നമുക്ക് സ്വതന്ത്രമായി നിർമ്മിക്കാൻ കഴിയില്ല, അതിനാൽ കൃഷ്ണന്റെ പ്രതിനിധിയിൽ നിന്ന് സ്വീകരിക്കാം. അപ്പൊ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഓഫർ ചെയ്യുക? ഗുരുപരമ്പരയിലൂടെയാണല്ലേ. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ എപ്പോഴും എങ്ങനെയാ പോവുക? ആ പരമ്പരയിലൂടെയാണ്, ആ പ്രതിനിധിയിലൂടെയാണ് നമ്മൾ ഭഗവാനെ ആയിട്ട് കണക്ട് ചെയ്യുന്നത്. ഇനി അടുത്തത് ഫൽഗു വൈരാഗ്യം. അടുത്ത പാരഗ്രാഫ് കണ്ടോ? ഭൗതിക, ഈ 149ാമത്തെ പേജില് അവസാനത്തെ ആ പാരഗ്രാഫ്, ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന, അതൊന്ന് വായിക്കാമോ? അത് ഫൽഗു വൈരാഗ്യമാണ്. ഒന്ന് സൈഡിൽ എഴുതി വെച്ചോളൂ. ഫൽഗു വൈരാഗ്യം. വായിച്ചോളൂ. ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തിഗതവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയേക്കാം. എന്നാൽ ഭഗവാന് ഭക്തി സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടമാകുന്നു.
അതുകൊണ്ട് അവരുടെ പരിത്യാഗം സമ്പൂർണത നേടാൻ അപര്യാപ്തമായിത്തീരുന്നു. ഭക്തിയുത സേവനവുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായി പതനം സംഭവിച്ച് വീണ്ടും ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുപോയ നിർവ്യക്തിഗതവാദികൾ ധാരാളമാണ്. പരിത്യാഗികളെന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു ഔദ്യോഗികമായി സന്യാസിമാരായുള്ളവർ ഇക്കാലത്തുമുണ്ട്. ഭൗതികാസ്തിത്വം മിഥ്യയാണെന്നും ആത്മീയ അസ്തിത്വമാണ് സത്യമെന്നും അവർ പുറമേക്ക് പറയും. ഇങ്ങനെ ഭൗതിക രൂപം ത്യജിച്ചതായി അവർ കൃത്യമായി പ്രകടിപ്പിക്കും. എന്നാലും ഭക്തിയുത സേവനത്തിൽ എത്തിച്ചേരാത്തതുകൊണ്ട് അവർക്ക് ലക്ഷ്യം നേടാനാവാതെ വരുന്നു. ഭൂതദയാപരവും രാഷ്ട്രീയവും ആയ ഭൗതിക പ്രവർത്തനങ്ങളിലേക്ക് അവർ മടങ്ങുന്നു. ജഗത് മിഥ്യയാണെന്ന് പറഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞ് സന്യാസം സ്വീകരിച്ച പലരും വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇതിന് കാരണം അവരൊരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തതാണ്. അതാണ്. അപ്പൊ അത് ഫൽഗു വൈരാഗ്യാണ്. അത് അവര് പരിത്യാഗി എന്ന് സ്വയം വിശേഷിപ്പിച്ച് സന്യാസിമാരായിട്ട് നടക്കുന്നു. പക്ഷെ അവരെന്താണ് ഈ ഭൗതിക ലോകത്തില് ത്യജിക്കുന്നതെല്ലാം കൃത്രിമമായിട്ട് കാണിക്കുകയാണ്. അങ്ങനെ ത്യജിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സാമൂഹ്യ സേവനവും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അവരൊന്നും ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. അവരവസാനം ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് വീണ്ടും ഇപ്പം അവര് ബ്രഹ്മജ്യോതിയിൽ പോയാൽ തന്നെ അത് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഭൗതിക ലോകത്തേക്ക് അവർ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളതല്ല യഥാർത്ഥ വൈരാഗ്യം. അവര് കൃഷ്ണന് വേണ്ടി സേവിക്കാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്രിമമായിട്ട് പരിത്യജിക്കുകയാണ്. അത് ഭക്തിക്ക് ദോഷം ചെയ്യും. അപ്പോ ഇവിടെ അടുത്ത പാരഗ്രാഫ് 150 പേജിലുള്ള ആ ഭഗവത് സേവനത്തിന് ഉതകുന്ന അതാണ് യുക്ത വൈരാഗ്യത്തെ കുറിച്ച് പറയുന്നതാണ് ആ പാരഗ്രാഫ്. അപ്പൊ ആ യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം ഉപയോഗിക്കുന്നു ഭഗവാന്റെ സേവനത്തിന്. ഇവിടെ പറയുന്നു മൈക്രോഫോൺ, വിമാനം ഇവയൊക്കെ ഉപയോഗിക്കുന്നു. കാരണം കൃഷ്ണന്റെ കാര്യങ്ങൾ അവന്റെ സേവനത്തിന് ഉപയോഗിക്കണം, അല്ലെ? ഇവിടെ പ്രഭുപാദർ പറയും ഡിക്റ്റേറ്റിംഗ് മെഷീൻ, ഡിക്റ്റാഫോൺ, ടൈപ്പ് റൈറ്റർ, ടേപ്പ് റെക്കോർഡർ, മൈക്രോഫോൺ, ഇതെല്ലാം എന്തെല്ലാം യന്ത്രങ്ങൾ നാം ഉപയോഗിക്കപ്പെടുന്നു. ചിലർ ചോദിക്കാറുണ്ട്, ഭൗതിക സംസ്കാരം നിഷിദ്ധമെന്ന് കരുതുന്ന നിങ്ങൾ എന്തിനാണ് ഭൗതികോൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്? വാസ്തവത്തിൽ നമ്മൾ അവയെ തള്ളിപ്പറയുന്നില്ല. ചെയ്യുന്നത് എന്ത് തന്നെയായാലും അത് കൃഷ്ണാവബോധത്തിൽ ചെയ്യാനാണ് ഞങ്ങൾ പറയുന്നത്. യുദ്ധ സാമർഥ്യം മുഴുവൻ ഭക്തിയുത സേവനമായി ചെയ്യാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനനെ ഉപയോഗിച്ചതിന്റെ പൊരുളും മറ്റൊന്നല്ല. ഒരു വീഡിയോയിൽ കണ്ടതാണ്, നമ്മൾ ഇന്ദ്രദ്യുമ്ന സ്വാമി ഇങ്ങനെ ബുക്ക് ഡിസ്ട്രിബ്യൂഷന് പോയപ്പം ഒരു വ്യക്തി സിഗരറ്റ് വലിച്ചുകൊണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ബുക്ക് കൊടുക്കും. അപ്പം പറയും എൻ്റെ കയ്യിൽ തരാനൊന്നും ഇല്ല എന്ന് പറയും. അപ്പൊ പറയും നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഈ സിഗരറ്റും ഈ ലൈറ്ററും മാത്രമേ ഉള്ളൂ. പറയാം എനിക്ക് ഈ ലൈറ്റർ മതി. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ആ ലൈറ്റർ വെച്ചിട്ട് ആ ലൈറ്റർ മാത്രം എടുത്തു. ആ ലൈറ്റർ വെച്ച് എന്താ ചെയ്തത് അറിയോ? ആ വീഡിയോ കുറച്ച് വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. ആരതിക്ക് ഉപയോഗിച്ച് ഭഗവാന് വിളക്ക് വെക്കുന്നത് അത് കത്തിക്കാനായിട്ട് തീപ്പെട്ടിക്ക് പകരം ആ ലൈറ്റർ ഉപയോഗിച്ചല്ലേ. അപ്പൊ അതാണ് ഭഗവാന് വേണ്ടി അത് ഉപയോഗിച്ചു. ആ കൊടുത്ത ആൾക്കും അത് പ്രയോജനപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലെ? അതാണ് ഒരു ഭക്തൻ അറിയാം എന്ത് വസ്തുവും എങ്ങനെ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാം, എങ്ങനെ ഓരോരുത്തരെയും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ ആ ഒരു അജ്ഞാത സുഹൃതിയാണ് ആ വ്യക്തിക്ക് കിട്ടിയത്. ആ വ്യക്തി എന്താണ് സിഗരറ്റും വലിച്ച് ഇങ്ങനെ നിന്നെങ്കിലും ആ ഒരു ഉയർന്ന ഭക്തന്റെ ആ ഒരു സേവനം ആ വ്യക്തിക്ക് വേണ്ടി അജ്ഞാതമായിട്ട് ആ വ്യക്തിയിൽ നിന്ന് വാങ്ങിച്ച ആ ലൈറ്റർ ഉപയോഗിച്ചു, അല്ലെ? ഭഗവാന് വിളക്ക് വെക്കാനായിട്ട് ഉപയോഗിച്ചു. അപ്പൊ അതൊരു അജ്ഞാത സുഹൃതി വരികയാണ്. ആ ഒരു ഭക്തിയുടെ ബീജം അവിടെ നിൽക്കുകയാണ്. അതാണ് എല്ലാം ഉപയോഗിക്കുക ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. പിന്നെ ഭഗവത്ഗീതയിലെ അർജുനനെ ഉപദേശിക്കുന്ന എന്താണ്? നീ എനിക്കായിട്ട്
യുദ്ധം ചെയ്യും എന്നാണ് പറയുന്നത് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. യുദ്ധ സാമർഥ്യം മുഴുവൻ ഭക്തിയുദ്ധ സേവനമായി ചെയ്യാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനനെ ഉപദേശിച്ചതിന്റെ പൊരുളും മറ്റൊന്നല്ല. കൃഷ്ണനോടോ കൃഷ്ണാബോധത്തോടോ ഉള്ള ഇത്തരം മനോഭാവത്തോടെ നമുക്ക് എന്തും സ്വീകരിക്കാം. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ടൈപ്പ് റൈറ്റർ ഉപയോഗപ്രദമാണെങ്കിൽ തീർച്ചയായും നാം അത് സ്വീകരിക്കുക തന്നെ വേണം. ഇത് തന്നെയാണ് മറ്റ് യന്ത്രങ്ങളുടെ കാര്യവും. കൃഷ്ണനാണ് സർവവും എന്നാണ് ഞങ്ങളുടെ വീക്ഷണം. കാര്യവും കാരണവും കൃഷ്ണനാണ്. നമ്മുടെ വകയായി യാതൊന്നുമില്ല അല്ലെ. നമ്മുടേതായിട്ട് ഒന്നുമില്ല, എല്ലാം കൃഷ്ണന്റേതാണ്. അപ്പൊ കൃഷ്ണന്റെ വസ്തുക്കൾ കൃഷ്ണന്റെ സേവനത്തിന് ഉപയോഗിക്കണം. ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഭക്തി സേവന തത്വങ്ങൾ ഉപേക്ഷിക്കണമെന്നോ? ഹരേ കൃഷ്ണ. ഭക്തി സേവന തത്വങ്ങൾ ഉപേക്ഷിക്കണം എന്നോ അതിന്റെ നിയാമക തത്വങ്ങൾ പരിപാലിക്കുന്നതിൽ ഉപേക്ഷ കാണിക്കാം എന്നോ ഇതിന് അർത്ഥമല്ല. ഭക്തിയുടെ പ്രാരംഭ ദശയിൽ ആത്മീയ ആചാര്യൻ നിർദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ തത്വങ്ങളും പരിപാലിച്ചേ തീരും. സ്വീകാര തിരസ്കാരങ്ങളെല്ലാം ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഇക്കാര്യത്തിൽ ഓരോരുത്തർക്കും സ്വതന്ത്രമായി ചില ആശയങ്ങൾ നിർമ്മിച്ചെടുക്കാം എന്ന് കരുതണ്ട. അതിനാൽ കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമായ ആത്മീയ ആചാര്യൻ കൃഷ്ണന്റെ പേരിൽ ഭക്തന് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊള്ളും. ഹരേ കൃഷ്ണ. വളരെ പ്രധാനപ്പെട്ട ഒരു പാരഗ്രാഫാണ് അല്ലെ. ഇത്രയൊക്കെ പറയുമ്പോ അപ്പം പിന്നെ എന്താണ്, ത്യാഗവും വേണ്ട, വൈരാഗ്യവും വേണ്ട, അങ്ങനെ ചിന്തിക്കരുത്. ഭക്തിയില് ആരംഭത്തില് നമുക്ക് എന്തൊക്കെ ചെയ്യണം, നമ്മൾ ചില നിയമങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കണം, ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ ചെയ്യാതിരിക്കരുത്. ആത്മീയ ആചാര്യൻ എന്ത് നിർദ്ദേശിക്കുന്നോ അത് പ്രകാരം നമ്മൾ ചെയ്യുക. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ. ഉപദേശാമൃതത്തിൽ നമ്മൾ കാണും 6 കാര്യങ്ങൾ ഭക്തിയെ അനുകൂലിക്കും, 6 കാര്യങ്ങൾ ഭക്തിക്ക് പ്രതികൂലമാണ്. അതൊക്കെ ആചാര്യനിലൂടെ മനസ്സിലാക്കി അനുകൂലമായത് സ്വീകരിക്കുക, പ്രതികൂലമായത് തിരസ്കരിക്കുക. അപ്പോ അല്ലാതെ സ്വന്തമായിട്ട് ചിന്തിച്ച് സ്വന്തം മാനസിക ഊഹാബോധത്തിലൂടെ നമ്മൾ ചെയ്യാൻ പാടില്ല. കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവം, അതാണ് ആചാര്യൻ, ആത്മീയ ആചാര്യന്റെ കൃഷ്ണന്റെ പേരിൽ ഭക്തിക്ക് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകും. ആ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എല്ലാം എനിക്ക് ചെയ്യാലോ, ഇതൊക്കെ ചെയ്യാലോ എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കല്. അതൊക്കെ സൂക്ഷിച്ച് ചെയ്യണം. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ ഇങ്ങനെ പറയും, ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് ഒരു വേശ്യ സ്ത്രീ വന്നപ്പോൾ ഹരിദാസ് താക്കൂർ നാമം ജപിച്ചുകൊണ്ടിരുന്നു. അതേപോലെ ഒരു സാധനാ ഭക്തന്റെ അടുത്ത് ഹരിദാസ് താക്കൂർ നാമം ജപിച്ചുകൊണ്ടിരിക്കല്ലേ, അതുപോലെ ഞാനാണ് നാമം ജപിക്കുന്നത്, ഞാനും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞിരിക്കല്. അങ്ങനെ ഒരു സ്ത്രീ വന്നാ അപ്പോഴേ അവിടുന്ന് പോകണം, അല്ലാതെ ആ സ്ത്രീ അങ്ങനെ ഒരു സ്ത്രീയുടെ മുമ്പിൽ നമ്മൾ നിൽക്കാൻ പാടില്ല എന്ന് പറയും. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങളൊന്നും അത്ര സ്ട്രോങ് അല്ല. ഹരിദാസ് താക്കൂർ എന്ന് പറയുന്ന അത്രയും നാമാചാര്യനാണ്. അദ്ദേഹത്തിന് ആ സ്ത്രീയെ മാറ്റി ഭക്തയാക്കാൻ സാധിച്ചു. ആ ലെവലിൽ അല്ലാത്തടത്തോളം കാലം നമ്മള് ഭക്തിക്ക് തടസ്സമായിട്ട് വരുന്ന കാര്യങ്ങൾ അത് ഒഴിവാക്കണം. അത് പറയും, ചിലത് പറയും ഇങ്ങനെ, ഇപ്പൊ ബ്രഹ്മചാരി ആയിട്ടുള്ളവര് പ്രീച്ചിങ്ങിന് പോകുമ്പോൾ ലേഡീസ് ഹോസ്റ്റലിൽ ചിലപ്പോൾ പ്രീച്ചിങ്ങിന് പോകേണ്ടി വരും. അപ്പൊ ലേഡീസ് ഹോസ്റ്റലിൽ പ്രീച്ച് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു ഇത് കിട്ടുന്നില്ല. ഈ സ്ത്രീകളെ എല്ലാവരെയും കൂടെ കാണുമ്പോൾ ചിലപ്പം മനസ്സിൽ എന്തെങ്കിലും വികാരം വരുവാണെങ്കിൽ പിന്നെ അവർ പ്രീച്ചിങ്ങിന് അവിടെ പോകാൻ പാടില്ല, അവർ അത് അവോയ്ഡ് ചെയ്യണം എന്ന് പറയും. നമ്മൾ ആരും ഹരിദാസ് താക്കൂറും ഈ ഉയർന്ന ഭക്തരുടെ ലെവലല്ല. എല്ലാവരും സാധന ചെയ്യാണ്. മായ എപ്പോ ഏത് രീതി വേണേലും പിടിക്കപ്പെടും. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം എന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം ഇങ്ങനെ പറയും. നമ്മൾ ഭക്തിയൊക്കെ ചെയ്ത് കുറച്ച് വർഷം കഴിയുമ്പോൾ വിചാരിക്കും ഞാൻ വലിയ ഭക്തനായെന്ന്. ഒന്നുമല്ല, ഏത് നിമിഷം വേണേലും വീഴ്ച സംഭവിക്കാം. മായ ഒരു ഗ്യാപ്പ് കിട്ടാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അവിടെ കൊണ്ട് നമ്മളെ ആ ഒരു ഗ്യാപ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വീണു പോകും. അതുകൊണ്ട് എപ്പോഴും ആചാര്യന്മാര് പറയുന്ന ആ നിർദ്ദേശം അനുസരിച്ച് എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ, അതനുസരിച്ച് തന്നെ നമ്മൾ ആ ഒരു കൗൺസിലറിന്റെ ഉപദേശത്തോടെ മുന്നോട്ട് പോകണം. എന്നാലേ ഭക്തിയിൽ നമുക്ക്
പയ്യെ പയ്യെ കയറാൻ പറ്റും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീണു പോകും. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഒരു ആചാര്യൻ, ഒരു യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും സമ്പത്തിനും അനുയായിക്കും വേണ്ടി അതിനു വേണ്ടി പ്രയത്നിക്കില്ല. ധനസഞ്ചയം കൊണ്ടോ അനുയായിയുടെ ആധിപത്യത്തിലോ ആചാര്യന്മാർ ഒരിക്കലും അഹങ്കരിക്കരുത്. ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നാൽ ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുന്നവൻ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയെന്ന് വരാം. അങ്ങനെയുള്ളവൻ ഒന്നാംകിടയിലുള്ള ആചാര്യനല്ല. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാൽ അയാളുടെ ഭക്തിയുത സേവനത്തിന് ഇളക്കം തട്ടും. അതിനാൽ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആചാര്യന്മാര് ചിലര് നമുക്ക് തന്നെ കാണാം അല്ലേ, ചില ഒരുപാട് മറ്റ് സംഘടനയിലുള്ള പലരും ഭയങ്കര ഫേമസ് ആയിരിക്കും. പക്ഷെ അവർ ആ ഫേമസ് ആകാൻ വേണ്ടിയും ഒരുപാട് ധനം സമ്പാദിക്കും, അതിലായിരിക്കും അവർക്ക് ലക്ഷ്യം. അതൊന്നും ഭക്തിക്ക് ചേർന്നതല്ലേ. അതൊരു യഥാർത്ഥ ആചാര്യനല്ല. ഒരു യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും സമ്പത്തിനും അനുയായികൾക്കും വേണ്ടി പ്രയത്നിക്കില്ല. ഇനി അങ്ങനെ വല്ലതും പോയാൽ ഒരാചാര്യൻ അങ്ങനെ അനുയായികൾ കൂടുതൽ വേണം, അല്ലെ സമ്പത്ത് കൂടുതൽ വേണം എന്ന ചിന്തയിൽ പോയാൽ അവരുടെ ഭക്തിയുത സേവനത്തിന് ഇളക്കം തട്ടും. അതുകൊണ്ട് ഗുരുശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ തന്നെ അടിയുറച്ച് നിൽക്കണം. ഇനി അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. അഹിംസ, സത്യം, ബ്രഹ്മചര്യം ഈ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വേറെ ആരെങ്കിലും മാതാജി വായിച്ചോളൂ. കൃഷ്ണാവതമുള്ളയാൾ സ്വാഭാവികമായും പവിത്രീകരിക്കപ്പെടുന്നതിനാൽ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. യോഗമുറാക്കൾക്ക് ആവശ്യമുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അയാൾ അനുസരിക്കുന്നുമുണ്ട്. ഇത്തരം നിയമങ്ങളും മറ്റു ഭക്തൻ സ്വയം ശീലിച്ചിട്ടുമുണ്ട്. നല്ലൊരു യോഗ്യതയായി കണക്കാക്കപ്പെടുന്ന അഹിംസ എന്ന ഗുണം ഒരു മൂർത്തമായ ഉദാഹരണമാണ്. ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷ വിധിയായി പരിശീലിക്കേണ്ട ആവശ്യമില്ല. ചില സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റും ചേർന്ന് പവിത്രീകരണം നേടാറുണ്ട്. എന്നാൽ ഭക്തൻ പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരിയാണ്. അതുകൊണ്ട് ഇത്തരം പവിത്രീകരണം ആവശ്യമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് എന്താണ് ഇപ്പൊ ഭക്തിയിലേക്ക് വരണമെങ്കിൽ ആദ്യം സത്യാഹാരി ആയാലേ, അല്ലെ ബ്രഹ്മചര്യം സ്വീകരിച്ചാലേ ഭക്തിയിലേക്ക് വരണമെന്ന് പറയാം. ഇല്ല, ഭക്തി ചെയ്യുമ്പോൾ തന്നെ നമ്മള് സ്വയം അങ്ങനെ ആയിക്കോളും. അതാണ് ഭക്തി നമുക്ക് ഈ ഗുണങ്ങൾ തരികയാണ്. ഭക്തി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അഹിംസ ഫോളോ ചെയ്യും, സത്യം ഫോളോ ചെയ്യും, ബ്രഹ്മചര്യം ഫോളോ ചെയ്യും. അപ്പൊ ഭക്തിയിലൂടെ ലഭിക്കുന്നതാണ് ഇത്. ചിലര് വെജിറ്റേറിയനിസം ഒക്കെ സ്പ്രെഡ് ചെയ്യാനായിട്ട് അതാണ് പറയുന്നത്. ചിലർ സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റും ചേർന്ന് പവിത്രീകരണം തേടാറുണ്ട്. എന്നാൽ ഭക്തി പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരി ആണ്. അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികരണം ആവശ്യമില്ല. അപ്പൊ ആദ്യമേ നമ്മൾ പവിത്രീകരിച്ച് വെജിറ്റേറിയൻ ആയിട്ട് ഭക്തി ചെയ്യണ്ട. ഭക്തി തന്നെ നമ്മളെ ഒരു സസ്യാഹാരിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അല്ലെ, നമുക്ക് പ്രാക്ടിക്കലി അറിയാവുന്ന കാര്യങ്ങളാണ്, എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ഭക്തൻ കൃഷ്ണാബോധത്തിൽ വിശേഷിച്ച് പരിശീലനം തേടണ്ട എന്നതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും അവനിൽ താനെ വികാസം പ്രാപിച്ചുകൊള്ളും. ബോധപൂർവം സസ്യാഹാരം ശീലിക്കുന്നവനോ അഹിംസ പാലിക്കുവാൻ ശ്രമിക്കുന്നവനോ ഭൗതികമായ തോത് വെച്ച് നോക്കുമ്പോൾ യോഗ്യതകൾ ഉണ്ടായേക്കാം. എന്നാൽ ഒരു ഭക്തനായി തീരാൻ ഈ യോഗ്യതകൾ അപര്യാപ്തമാണ്. അല്ലെ, ഭക്തനാവാനായിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നതൊന്നും അല്ല ഭക്തനാവാനുള്ളത്. സസ്യാഹാരിയോ അഹിംസാവാദിയോ ഭക്തനായി കൊള്ളണമെന്നില്ല. അതേസമയം ഒരു ഭക്തൻ ഒരേ സമയം തന്നെ സ്വയം സസ്യാഹാരിയും അഹിംസാവാദിയും ആയിരിക്കും. അതുകൊണ്ട് സസ്യാഹാരിത്വമോ അഹിംസയോ ഭക്തിക്ക് നിദാനമല്ലെന്നതാണ് നമ്മുടെ നിഗമനം. അപ്പൊ ഇതും ഭക്തിയെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അല്ലെ. സസ്യാഹാരി ആയിരിക്കണം,
സത്യം പറയുന്നവനായിരിക്കണം, ബ്രഹ്മചര്യം പാലിക്കുന്നവനാവണം. ഇതൊക്കെ ഭക്തിയെ ഡിപ്പെൻഡ് ചെയ്യുന്നോ? ഇല്ല. ഭക്തി ഇതൊക്കെ നമ്മളിൽ തരികയാണ് ചെയ്യുന്നത്. ഭക്തിയിലൂടെ ഈ ഗുണങ്ങൾ നമുക്ക് വളരും. ഒരു സസ്യാഹാരിയും ഒരു ബ്രഹ്മചാരിയും ആയിട്ടിരിക്കുന്ന വ്യക്തിക്ക് ഭക്തി കിട്ടണമെന്നില്ല. അതാണ് പറയുന്നത്. ഒരു സസ്യാഹാരിയോ അഹിംസാവാദിയോ ഭക്തനായി കൊള്ളണമെന്നില്ല. പക്ഷേ ഒരു ഭക്തൻ ഈ ഗുണങ്ങളെല്ലാം ഭക്തന് കാണും. ഒരു ഭക്തന് എല്ലാ ദേവന്മാരുടെയും ഗുണങ്ങൾ ഉണ്ടാകുന്നത് പോലെ അല്ലെ. പിന്നെ അടുത്ത പാരഗ്രാഫില് മൃഗാരിയുടെ കഥയാണ് പറയുന്നത്. മൃഗാരി എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു നമുക്കറിയാം അല്ലെ. പകുതി ജീവനെ കൊല്ലുന്നത് കണ്ട് ആസ്വദിച്ചിരുന്ന വ്യക്തിയാണ്. നാരദ മഹർഷിയുടെ സമ്പർക്കം കൊണ്ട് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്തത്ര തരത്തിലേക്ക് അഹിംസ എന്ന് പറയുമ്പോൾ ആ ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത ഒരു ശുദ്ധ ഭക്തനായി മാറി. അപ്പൊ അത് പർവ്വതമുനി പറയുന്നതാണ്. സ്കന്ദപുരാണത്തിലാണ് ഈ കഥ വരുന്നത്. അപ്പോ ഇത് പർവ്വതമുനിയാണ് ഇത് കണ്ടിട്ട് പറയുന്നത്. പ്രിയപ്പെട്ട നായാട്ടുകാര, എറുമ്പിനെ പോലും കൊല്ലാൻ സമ്മതമില്ലാത്ത നിന്റെ ഭാവത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഭക്തിഭാഗം വളർത്തിയെടുക്കുന്ന വ്യക്തികളിൽ സദ്ഗുണങ്ങളെല്ലാം തനിയെ രൂപം കൊണ്ടുകൊള്ളും. ഭക്തൻ ഒരിക്കലും പരദുഃഖത്തിന് ഇടം കൊടുക്കുകയില്ല. അതാണ് ഭക്തിഭാവത്തിലെത്തിയാൽ ഈ ഗുണമൊക്കെ സ്വയം വളർന്നു വരുന്നതാണ്. ദുഃഖിയായിരിക്കും ഒരു ഭക്തൻ. ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനം, തപോനുഷ്ഠാനങ്ങൾ, മനസ്സമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം തുടങ്ങിയവയെല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് താനേ വെളിപ്പെടുമെന്ന് രൂപഗോസ്വാമി പറയുന്നു അല്ലെ. അപ്പൊ ഈ കൃഷ്ണ സ്നേഹത്തിന് നേരിട്ട് കാരണമില്ല, കൃഷ്ണന്റെ സ്നേഹം കാരണമാകുന്നു. സസ്യാഹാരികൾ ഭക്തരല്ലെങ്കിലും ഭക്തർ സ്വയമേ സസ്യാഹാരികളാണ്. ഇവിടെ ഇനി എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യുന്നത്? അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഭക്തിയുത സേവനം. 9 തരത്തിലുള്ള ഭക്തിയുത സേവനം ഉണ്ട് അല്ലെ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഈ 9 കാര്യങ്ങൾ എന്ന് പറയുന്നത് 64 ഇനത്തിൽ ഈ 9ന്റെ വിപുലീകരണങ്ങളാണ്. ഈ 9 ഇനങ്ങളാണ് 64 എക്സ്പാൻഡ് ചെയ്തതാണ്. അല്ലെങ്കിൽ 9ൽ ഏതെങ്കിലും ഒന്ന് നടപ്പിലാക്കുന്നതിലൂടെ ഒരാൾക്ക് ആഹ്ലാദകരമായ സ്നേഹം നേടാൻ കഴിയും അല്ലെ. ഈ 9 ഭക്തിയുത സേവനത്തിന്റെ 9 എണ്ണം ഇപ്പൊ പറഞ്ഞു, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ നമുക്ക് ഭക്തിയുടെ ആനന്ദത്തിലെത്താൻ സാധിക്കും. അടിസ്ഥാന തരങ്ങളും അവയെ മാതൃകയാക്കുന്ന ഭക്തരും. അതായത് ഈ 9 തരം ഭക്തിയുത സേവനത്തിന് ഉദാഹരണം പറയാമോ? ആദ്യത്തെ ശ്രവണത്തിന് ആരാ ഉദാഹരണം? പരീക്ഷിത് മഹാരാജ്. പരീക്ഷിത് മഹാരാജ്. അതാണ് ഇനി വരുന്ന എല്ലാത്തിലും അതാണ് കേട്ടോ എഴുതുന്നത്. അപ്പൊ നമ്മളത് ആ പാരഗ്രാഫ് ഒന്നും വായിക്കേണ്ടതില്ല. ഇനി ഈ 152-ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫ് തൊട്ട് ഈ അധ്യായം തീരുന്നത് വരെ ഈ 9 തരം ഭക്തിയുത സേവനം, ഈ 9 എണ്ണം ആരൊക്കെ ചെയ്തു, പിന്നെ ഇത് 9ഉം ചെയ്ത വ്യക്തി അതാരാ? അംബരീഷ് മഹാരാജാവ്. അപ്പൊ അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ് 9ഉം ചെയ്തത്? നമ്മൾ ആ ശ്ലോകം സവൈമന കൃഷ്ണ അത്രയാണ് ഇനി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്. കീർത്തനം ശുകദേവ ഗോസ്വാമി. വിഷ്ണു സ്മരണം പ്രഹ്ലാദ് മഹാരാജ്. പാദസേവനം ലക്ഷ്മി ദേവി. അർച്ചനം പൃഥു മഹാരാജ്. അർച്ചനം പൃഥു മഹാരാജ്. വന്ദനം അക്രൂരരാണല്ലേ. അക്രൂരര് ഭഗവാനെ വിളിക്കാനായിട്ട് മധുരയിൽ പോകുമ്പോ ഭഗവാന്റെ കാൽപ്പാടുകൾ കണ്ടെടുത്ത് അവിടെ കിടന്ന് ഉരുളും. ആ മണ്ണിലിങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ്. അതാണ് അക്രൂരർ. പിന്നെന്താണ് ഇവിടെ? വന്ദനം, ദാസ്യം,
ഹനുമാൻ ഹനുമാൻ. ഹനുമാൻ. സഖ്യം അർജുനൻ. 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 ആത്മനിവേദനം ബലി മഹാരാജ്. ബലി മഹാരാജ്. ഇനി ഈ 9 ചെയ്തത് അംബരീഷ് മഹാരാജ് അല്ലെ. അപ്പൊ ഇതാണ് ഇതെനിക്ക് തോന്നുന്നു ഇതൊരു ക്ലോസ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു. ഈ 9 അതിനുള്ള ഉദാഹരണമാണ്. ഇതാണ് ഓരോന്നിന്റെയും ഉത്തമ ഉദാഹരണം. ഈ ഒരു ഉദാഹരണം അല്ല, ഉത്തമ ഉദാഹരണം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ് ഇത്രയും. അതാ 153 പേജില് 2ാമത്തെ പാരഗ്രാഫിൽ അതെല്ലാം പറയുന്നുണ്ട്. ഇനി 9 എങ്ങനെയാണ് നമ്മളുടെ അംബരീഷ് മഹാരാജ് ചെയ്തത്? ഈ 9 അദ്ദേഹം എങ്ങനെ ചെയ്തു? ആ ശ്ലോകം പാദം ക്ഷേത്രദർശനത്തിന് ഉപയോഗിച്ചു, കാതുകള് ഭഗവാന്റെ കീർത്തനം കേൾക്കാൻ ഉപയോഗിച്ചു, പിന്നെ ശിരസ് ഭഗവാനെ നമിക്കാൻ വേണ്ടിയിട്ട്, കൈകള് ഭഗവാന്റെ അമ്പലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, പിന്നെന്താ ഇത് ഭഗവാനെ ഭക്തന്മാരെ ആലിംഗനം ചെയ്യാനായിട്ട് സ്പർശനം. അപ്പൊ നമുക്ക് ആ ശ്ലോകം ഒന്ന് നോക്കാം അല്ലെ. 9ാമത്തെ അധ്യായത്തിൽ 9ാം സ്കന്ധം 4ാമത്തെ അധ്യായത്തില് 18 തൊട്ട് 20 വരെയുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകമാണ്. സവൈ മന കൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരിർമന്ദിരമാർജനാദൃശു ശ്രുതിം ചകാരാച്യുത സത്കതോദേ. അപ്പൊ സവൈ മന കൃഷ്ണ പാദാരവിന്ദയോ, അപ്പൊ മനസ്സ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ, വാക്കുകൾ വൈകുണ്ഠം ഭഗവാന്റെ ഗുണങ്ങൾ, വൈകുണ്ഠധാമത്തിന്റെ ഗുണങ്ങളെ വർണ്ണിക്കുന്നു. കരോ ഹരിർ മന്ദിരമാർജനാദിഷു, കൈകൾ കൊണ്ട് ഭഗവാന്റെ മന്ദിരം തുടച്ച് മാർജനം ചെയ്യുന്നു, വൃത്തിയാക്കുന്നു. ശ്രുതിം ചകാര ചുത സത്കതോദേ. ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്കുക. എന്താ കേൾക്കുന്നത്? ഭഗവാന്റെ അച്യുതന്റെ സത്കഥകൾ കേൾക്കുന്നു. മുകുന്ദലിംഗാലയ ദർശനേ ദൃശു തദ്ഭൃത്യ ഗാത്രാ സ്പർശേംഗ സംഗമം ഘ്രാണം ച തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യാരസനാം തദർപ്പിതേ. അങ്ങനല്ലേ പകുതി? അപ്പൊ ഇവിടെ മുകുന്ദ ലിംഗാലയ ദർശനേ ദൃശു, കണ്ണുകൾ കൊണ്ട് മുകുന്ദന്റെ വിഗ്രഹത്തെ ദർശിക്കുന്നു. തദ്ഭൃത്യ ഗാത്ര സ്പർശേംഗ സംഗമം, അപ്പം ത്വക്കുകൊണ്ട് എന്താ ചെയ്യാ? ഭഗവാന്റെ ഭക്തന്മാരെ സ്പർശിക്കുന്നു. ഘ്രാണം ച തത്പാദ സരോജ സൗരഭേ. ഘ്രാണം എന്ന് പറഞ്ഞാൽ മണപ്പിക്കുക. എന്താണ് മൂക്ക് വെച്ച് ചെയ്യുന്നത്? മൂക്ക് വെച്ച് ഭഗവാന്റെ സമർപ്പിച്ച ആ പൂക്കൾ മണക്കുന്നു. ശ്രീമത് തുളസിയ രസനം, അതായത് നാവ് വെച്ച് എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ സമർപ്പിച്ച ആ തുളസിയുടെ രുചി ആസ്വദിക്കുന്നു. പാദോഹരി ക്ഷേത്ര പാദാനുസർപ്പനെ ശിരോ ഋഷികേശ പാദാഭിവന്ദനെ കാമം ദാസ്യേന തു കാമകാമയ ശ്ലോകജനാശ്രയരതി. പാദം കൊണ്ട് എന്താ ചെയ്യുന്നത്? കാലുകൊണ്ട് ഹരിയുടെ ക്ഷേത്രത്തിൽ പോകുന്നു അല്ലെ. ശിരസ് കൊണ്ട് ഋഷികേശന്റെ ശിരസ് കൊണ്ട് പാതാരവിന്ദങ്ങളിൽ വന്ദിക്കുന്നു. കാമം ദാസേ നതു കാമകാമ്യ. എനിക്ക് വേറെ അദ്ദേഹത്തിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുകയാണ്, അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഭഗവാനുള്ള ആസക്തി വർദ്ധിപ്പിക്കാനും എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകാനും ഉള്ള മാർഗമാണ് ഇത്. അത് മാത്രമേ അദ്ദേഹം ആഗ്രഹിക്കുന്നുള്ളൂ അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ നമ്മുടെ ഈ ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ മഹാഭക്തന്മാരുടെ കാലടികളെ പിന്തുടരണമെന്നാണ് പറഞ്ഞു വന്നതിന്റെ ആശയം. ഇവിടെ പറഞ്ഞ 9 വിധവും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, ഒരെണ്ണമെങ്കിലും പ്രാവർത്തികമാക്കാമല്ലോ. അംബരീഷിനെ പോലെ എല്ലാം സാധിക്കുമെങ്കിൽ അവയിൽ ഓരോന്നിൽ നിന്നും ഭക്തിയുത സേവനത്തിന്റെ സമ്പൂർണത ലഭ്യമാകുമെന്ന് ഉറപ്പാണ്. ആദ്യത്തെ പൂർണ്ണമായ പ്രവൃത്തി കൊണ്ട് തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിടുതി ലഭിക്കും. അതോടെ
മുക്തി ഭക്തന്റെ ദാസിയായി തീരും. ഇത് വില്വമംഗല ടാക്കൂർ പറഞ്ഞതാണ്. ഭഗവാന്റെ നേരെ കലർപ്പറ്റ ഭക്തി വളർത്തുന്നതോടെ ഒരു ദാസിയെ പോലെ മുക്തി ഭക്തന്റെ പിറകെ നടക്കും. അല്ലെ, ആ കലർപ്പറ്റ അനന്യ ഭക്തി വളർന്നാൽ മുക്തി ദേവി അവരുടെ പടിവാതിൽക്കൽ നിന്ന് ദാസിയെ പോലെ നിൽക്കും. മുക്തി തരാനായിട്ട് മുക്തി ദേവി വെമ്പൽ കൊള്ളുകയാണ്. പക്ഷെ ഭക്തന്മാർക്ക് മുക്തി ഒന്നും ആഗ്രഹിക്കുന്നില്ലല്ലേ. അവർക്ക് ഭഗവാനോടുള്ള അഹേതുകമായിട്ടുള്ള ഭക്തി മാത്രം മതി. അപ്പൊ ആ കലർപ്പുള്ള ഭക്തി വളർന്നാൽ മുക്തി ദേവി പോലും ദാസിയെ പോലെ വരികയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 14ാമത്തെ അധ്യായം. നമ്മൾ അങ്ങനെ വൈദി സാധനാ ഭക്തി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് രാഗാനുഗ സാധനാ ഭക്തിയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ലെവല്, നമ്മൾ ഇനി തിയറിയാണ്. ഇവിടെ ഈ വൈദി സാധനാ ഭക്തി പറയുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ ആയിട്ട് നമ്മൾ ചെയ്തത് കൊണ്ട് നമുക്ക് മനസ്സിലാവും. രാഗാനുഗ ഭക്തി കുറച്ച് ഹൈ ലെവലാണ്. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഭക്തിയിലെ അടുത്ത ലെവലിൽ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത് ഇതൊക്കെ നമുക്ക് കേട്ട് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ? ക്ലോസ്ഡ് ബുക്കൊക്കെ നോക്കിയിട്ടെല്ലാം കിട്ടുന്നുണ്ടോ? നോക്കിയില്ലേ മാതാജി? ശശികല മാതാജി എന്തോ പറഞ്ഞല്ലോ. ഒരു സംശയമുണ്ടോ? അധ്യായം 8 മാതാജി? അധ്യായം 8 അത് 46 സേവാപരാധം നാമാപരാധം നിർവചിക്കുക എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സേവാപരാധം നാമാപരാധം നിർവചിക്കുക. അപ്പൊ അതിനെപ്പറ്റി